ഹലോ ചങ്ങായിമാരെ അസ്സലാമലൈക്കും ഇന്ന് ഞങ്ങൾ പോണ്ടോ ഹെയർ കട്ട് ആക്കുക അപ്പൊ ഞങ്ങൾ ഏതിൽ പോണ്ടോ ചെന്നെങ്കിൽ ഞങ്ങൾ ഹയാബുസത്തിൽ പോണ്ടോ അങ്ങനെ ഞങ്ങൾ വന്ന ഹയാബുസത്തേക്ക് തന്നിക്കുടി പാട്ടു ഇതായിട്ട് സ്ട്രീറ്റ് ഫുഡ് ഡ്രോ ഫുൾ വ്യൂ അങ്ങനെ ഞങ്ങൾ സീതാ വന്ന വെയിറ്റിംഗ് ഗായ്സ് വെയിറ്റിംഗ് ഇതായിട്ട് ഞങ്ങളെ പല്ലു പരാസ് ബായ് അഡൂറാമിനി ഡോണന്റ് വിനിങ് ചല്ല പിന്നെ സ്റ്റാർട്ട് ആയിട്ട് ഞങ്ങൾ IPL സീസൺ 19 സ്ട്രൈക്കിൽ വിരാട് കോഹ്ലി ഇരിക്കുമ്പോ ബോളർ ഇട്ടുള്ളേ ബൂമറ ബോൾ നോക്കിത്ത് കോഹ്ലി ഓടിത്ത് ഇതായിട്ട് ഞങ്ങളെ മഫാസ് ബായ് ജൂനിയർ പഠിക്കലുണ്ട് ചല്ല ഭയങ്കര വലിയ പ്രൊജക്റ്റിലായിട്ട് ഞങ്ങളെ പരാസ് ബായ് അങ്ങനെ ഞങ്ങൾ വന്ന ഞങ്ങളെ എപ്പോഴത്തെ സ്പോട്ട് നവിത് ബായ് മുട്ട സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ദ വീഡിയോ ഗായ്സ് അങ്ങനെ ഞങ്ങൾ വന്ന വില്ലേജ് ചോയ്സ് സ്പോട്ടിക്ക് ഇവിടെ കൊറിയ കലിക്കറ ടീംസും പിന്നെ വൈബക്കറ ടീംസും ഉണ്ട് അങ്ങനെ ഞങ്ങൾ കട്ടിലി ടേസ്റ്റ് ആക്കി തിലേസിർക്ക വന്ന ഉപ്പുലിട്ടെത്തിണ്ടില്ലെങ്കിൽ മനസ്സമാധാനമേ ഇല്ല അങ്ങനെ ഞാൻ അടുത്ത പറഞ്ഞല്ലി അമ്പട്ടെ ബേനു ചെല്ലത് ദിനശില്ല ഹട്ട സൂപ്പർ അങ്ങനെ ചായ കുടിച്ചിട്ട് ഞാൻ എടുക്ക പോയ കാക്കർ ലോലിപോപ്പ് അങ്ങനെ കാക്കു പൈസ കൊടുത്തിട്ട് ബണ്ടാച്ചെന്ന് ഞാൻ വന്നു അങ്ങനെ ലോലിപോപ്പ് ബായിൽ വെച്ചിട്ട് പോലീസുമാർക്ക് ടാറ്റാക്കി തിന്നങ്ങ വന്നു സോ ഇന്ത്യക്ക് ഇത്തരമേ സീ യു നെക്സ്റ്റ് വീഡിയോ ബൈ ബൈ